മിശിഹായിൽ പ്രിയമുള്ള ശാലോം ടി വി പ്രേക്ഷകരെ, ഇന്നേ ദിവസം മാതാപിതാക്കളോട് ഒരു വാക്ക് പറയുകയാണ്. കുട്ടികളുടെ പരിശീലനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുക. ഒന്നാമതായിട്ട് വിശ്രമമെടുക്കാൻ പഠിപ്പിക്കുക. ഇപ്പോഴും നമ്മൾ ഈ പഠനത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ട് ഓവർ ബോധേഡ് ആയതുകൊണ്ട് പഠിക്കും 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 എന്ന് പറഞ്ഞ് കുട്ടികളെ അങ്ങ് ഒരു ശരണം കൊടുക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനർത്ഥമില്ല. കളിക്കാൻ അനുവദിക്കണം. അതവരുടെ ബോഡി ആൻഡ് മൈൻഡ് ഫ്രഷായിട്ട് തീരും. അതിനുവേണ്ടിയാണ് ഇടയ്ക്ക് റിലാക്സേഷനും നല്ലതാണ്. കുറച്ച് നേരം പഠിച്ചു കഴിയുമ്പോൾ അതൊക്കെ അടുക്കള വന്ന് വെണ്ടയ്ക്കായിട്ട് ഒരു മുറിയൊക്കെ വന്ന് പഠിച്ചു നിന്ന് തിരിച്ചു പോയിരിക്കാനൊക്കെ അനുവദിക്കണം. ഇതാ പഠിക്കാതെ അറിഞ്ഞാളുകളാണെന്ന് പറഞ്ഞ് ബഹളം വെക്കണ്ട. കാരണം മൈൻഡ് റിലാക്സ് ചെയ്യാൻ എപ്പോഴും അത് ആവശ്യമാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അത് കൂടുതൽ ഫ്രഷായിട്ട് അവർക്ക് പഠിക്കാനുള്ള സാധ്യത ഉളവാക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. രണ്ടാമത്, തെറ്റായ താരതമ്യപ്പെടുത്തൽ പാടില്ല. താരതമ്യപ്പെടുത്തൽ ആരും ഇഷ്ടപ്പെടുന്നില്ല, വേറെ കാര്യം. എങ്കിലും പ്രത്യേകിച്ചും കുട്ടികൾ ഇളയ മോള് മേഘയെ നോക്കി എന്തൊരു മിടുക്കിയാവള്, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം, ഇങ്ങനെയുള്ള സംസാരമൊക്കെ വരുമ്പോൾ അത് കുട്ടികളിലെ വലിയ വിഷമം ഉളവാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അയൽവക്കത്തെ കുട്ടികളോട് നമുക്ക് കമ്പയർ ചെയ്യാം. അവൾ നല്ലവളാണ് നല്ലവനാണ് എന്നൊക്കെ പറയുക. ഇത് കുട്ടികളുടെ മനസ്സിനെ ഒത്തിരി തളർത്തുന്നതാണ്. ഈ കമ്പാരിസൺ തുടങ്ങിയാലും മനുഷ്യരെല്ലാവരും തളർത്തും കേട്ടോ, മുതിർന്നവരെയും തളർത്തും. നിങ്ങൾക്കറിയാം ഞാൻ പറയേണ്ടതില്ല. ഭാര്യമാരോട് പറയുകയാണ് തെക്കക്കുറ്റ ഭാര്യ എത്ര നന്നായിട്ട് കാര്യം ചെയ്യുന്നു ചോദിച്ചാൽ തീർന്നില്ലേ വീട്ടിലെ കാര്യം. അപ്പോൾ കുട്ടികൾക്കത് വളരെയേറെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ അത് പാടില്ല. ഓരോരുത്തരും യുണീക്കാണ്. അവരെ അങ്ങനെ തന്നെ സ്വീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമത്, കുത്തുവാക്കുകൾ പറയാതിരിക്കുക. ഞാൻ ഉദ്ദേശിച്ച ഈ ഇടറ്റപ്പേരൊക്കെ വിളിക്കുക, അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. മണ്ടച്ചാര്, മണക്കൂസ്, കോങ്കണ്ണി, ഇങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഒരു വലിയ ഗൗരവമായിട്ടൊന്നുമല്ല, കുറച്ചൊക്കെ തമാശയായിട്ടും കൂടെയാണ് എന്നൊക്കെ എനിക്കറിയാം. എന്നാലും അതൊക്കെ കുട്ടികളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്നതാണ്. അത് മാതാപിതാക്കളോട് കടുത്ത വിഷമം ഉളവാക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുക. എഫേസൂസ് 6:4 നമുക്ക് പരിചിതമായ വചനമാണ്. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്. കർത്താവിൻ്റെ ശിഷ്യനുള്ള ഉപദേശം വരെ വളർത്തുവിൻ. അപ്പോൾ അത് വളരെ അടിസ്ഥാനപരമായിട്ട് മാതാപിതാക്കൾക്കുള്ള ദൈവത്തിൻ്റെ വചനമാണ്. പൗലോസ് ശ്ലീഹാ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളിൽ കോപം ഉളവാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് അച്ഛനെന്ന് പ്രധാനമായിട്ടും പറഞ്ഞത്. അത് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കുവാൻ നമുക്ക് കഴിയണം എന്നതാണ് പറയുക. അവരെ വ്യക്തിപരമായിട്ട് വളർന്നു വരുവാൻ അവർക്കാവശ്യമായ എല്ലാ പ്രോത്സാഹനവും കൊടുത്ത് അവരെ നയിക്കണം എന്ന് ഞാൻ വളരെ സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഈ ചെറിയ വാക്കുകളോടുകൂടി ഇന്നത്തെ കത്തുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നത്തെ ആദ്യത്തെ കത്ത് ആരുടേതാണ് മിനി? അച്ഛാ, ഈ കത്ത് മാവേലിക്കരയിൽ നിന്ന് ലിൻസിയാണ് എഴുതുന്നത്. ഞാനും എൻ്റെ ഭർത്താവും പ്രേമിച്ച് രജിസ്റ്റർ വിവാഹം ചെയ്തിട്ട് 30 വർഷമായി. 2 വർഷത്തിന് ശേഷം ഞങ്ങളുടെ വിവാഹം സഭ അറിഞ്ഞ് നടത്തി തന്നു. എനിക്ക് 2 മക്കളാണ്. മൂത്തവളുടെ വിവാഹം കഴിഞ്ഞു. അവളുടെ ഭർത്താവിന് സംശയരോഗമാണ്. സംശയരോഗത്തിനാൽ വിവാഹത്തിന് ശേഷം 5 വർഷം കഴിഞ്ഞപ്പോൾ അവൾ ഡിവോഴ്സായി. സഭാ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റൊരു പ്രശ്നം പറയാനാണ് ഈ കത്ത് ഞാൻ എഴുതുന്നത്. ഞങ്ങളുടെ 2-ാമത്തെ മകൻ എബിന് 26 വയസ്സായി. അച്ഛാ, അവൻ ചെറുപ്പത്തിൽ, അതായത് 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ അയൽവാസിയായ അന്യസമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ പട്ടാളത്തിലെ സേവനം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പശു വളർത്തലാണ്. അയാൾക്ക് ഒരു ദുസ്വഭാവമുണ്ടായിരുന്നു. 10-12 വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളെ വിളിച്ച് വീടിനകത്ത് കയറ്റി പിള്ളേർക്ക് ഓരോ സാധനം കൊടുത്ത്, അതായത് ആപ്പിൾ, മുന്തിരി, ഓറഞ്ച് എന്നീ സാധനങ്ങൾ കൊടുത്ത് അവരെ ദുരുപയോഗിക്കും. ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ മകനും അതിൽ പെട്ടുപോയി. അച്ഛാ, ഞങ്ങൾ വികാരിയച്ഛനോട് വിവരം പറഞ്ഞു. അച്ഛൻ കേസ് കൊടുക്കണ്ട, പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു.
വിഷമങ്ങൾ മാറാൻ അവനെ ഞങ്ങൾ ഒരിക്കൽ അമ്പലത്തിൽ കൊണ്ടുപോയി. ഇപ്പോൾ അവന് സ്വന്തമായി ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുന്നില്ല. പകൽ സമയം കിടന്നു ഉറങ്ങുന്നു. ഇരുട്ടാണ് അവൻ ഇഷ്ടം. വല്ലപ്പോഴും പള്ളിയിൽ പോകും, ധ്യാനത്തിന് പോകില്ല. 3 വർഷമായി കുമ്പസാരം കുർബാനയില്ല. ഇതാണ് അവൻ്റെ അവസ്ഥ. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ദയവായി നിർദ്ദേശങ്ങൾ നൽകുന്നു. തീർച്ചയായിട്ടും ലിൻസിയുടെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കത്തിൽ നിന്ന് മനസ്സിലാകുന്ന മകന് എബിൻ സ്വവർഗഭോഗത്തിൽ പെട്ടുപോയി എന്നാണ്. അത് ഗൗരവമായ പാപം തന്നെയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 1:26-27 പറയുന്നത് ആ തെറ്റ് ചെയ്തവർ അർഹമായ ശിക്ഷ അവർക്ക് ലഭിച്ചു എന്ന് തന്നെയാണ്. ഗൗരവമായിട്ട് തന്നെയാണ് അതിനെ ലേഖനം പരാമർശിക്കുക. 1 കൊരിന്ത്യർ 6:9-10 വാക്യങ്ങളിൽ ഈ തെറ്റ് ചെയ്തവർ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷെ വിഷമം മാറാൻ വേണ്ടി അമ്പലത്തിൽ കൊണ്ടുപോയത് വീണ്ടും തെറ്റ് തന്നെയാണ്. വിശ്വാസ വ്യതിചലനമാണ്. വീണ്ടും പറഞ്ഞിട്ടാണോ നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അത് ശരിയായില്ല എന്ന് ലിൻസിയോട് എനിക്ക് പറയാനുണ്ട്. അത് നന്നായിട്ട് ഏറ്റുപറഞ്ഞ് ഒരു നല്ല കുമ്പസാരം നടത്തും. അത് വളരെ ഗുരുവായ തെറ്റായതുകൊണ്ടാണ്. നന്നായിട്ട് ഒരുങ്ങണം, പശ്ചാത്തപിച്ച് ഏറ്റവും ഒരു കുമ്പസാരം നടത്തണം. കാരണം അങ്ങനെ ഒരു പാപം ഞാൻ ചെയ്തിട്ടേയില്ല എന്ന അവസ്ഥയിലേക്ക് ലിൻസി എത്തണം. എന്നിട്ടേ ലിൻസി നോക്കി കാര്യങ്ങൾ ചെയ്യാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെ രക്ഷിക്കാനുള്ള മാർഗം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വേറെ ഒന്നുമില്ല, ദൈവ സന്നിധിയിൽ ആണ് രക്ഷയിരിക്കുന്നത്. ആ രക്ഷയിലേക്ക് തിരിയുക. അതങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് അവനെ ഒരു സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് ആദ്യം അയക്കുക. ആ ബോധ്യം കിട്ടിയാലുടനെ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് കൂടെ ഒരു ബോധ്യം കിട്ടുക, തെറ്റാണെന്ന് ബോധ്യം വരും. പക്ഷെ അത് എങ്ങനെ മാറ്റാൻ പറ്റുമോ അത് അവനെ വിഷമിക്കും. അപ്പോൾ ഒരു ധ്യാനത്തിന്, ഇടവകയിലെ ധ്യാനം അല്ല, ഇടവകയിലെ മോശം എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു ഏകാന്ത ധ്യാനം, ഒന്ന് മാറി നിന്ന് ഒന്ന് ധ്യാനിച്ച് അവൻ വരുമ്പോൾ അതിനെ പൂർണ്ണ വിടുതൽ കിട്ടും എന്ന് സംശയമില്ല. അങ്ങനെ ദൈവം അവനെ വിമോചിപ്പിക്കും. ലിൻസിയും കുടുംബം അവന് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. ഇതൊരു പൈശാചിക ബന്ധനമാണ്. അവിടെ തിരുരക്തം തളിച്ച് പ്രാർത്ഥിക്കുക. ഹെബ്രായ 9:13-14 വാക്യങ്ങൾ പറയുന്നുണ്ട് നിർജീവ പ്രവൃത്തികളിൽ നിന്നും ഈശോയുടെ തിരുരക്തം അധികമായിട്ട് നമ്മളെ വിമോചിപ്പിക്കും എന്നാണ്. ഇതൊക്കെ നിർജീവ പ്രവർത്തനങ്ങളാണ്, ഈ നമ്മളിപ്പോൾ പറഞ്ഞ സ്വർഗഭോഗമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിനെ നന്നായിട്ട് പ്രാർത്ഥിക്കും, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപ്പറ്റി മിനി എന്ത് പറയുന്നു? ഈ ക്രിസ്തീയ മാതാപിതാക്കൾ തന്നെ 1 പ്രമാണത്തിൻ്റെ ലംഘനം തന്നെ ആദ്യം നടത്തിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവ് ഞാനല്ല, മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുതെന്ന് പറഞ്ഞ ആ വചനത്തെ, ആ കൽപ്പനയെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ആ അമ്മ ഈ മകനെയും കൊണ്ട് അമ്പലത്തിൽ പോയെന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ തെറ്റാണ്. അപ്പോൾ ആ അമ്മ തന്നെ ആദ്യം പശ്ചാത്തപിച്ച് ഞാൻ ചെയ്ത തെറ്റിനെ ഓർത്ത് ക്ഷമ ചോദിക്കണം. ഇനി മകനെ പള്ളിയിൽ കൊണ്ടുപോകാനും നല്ലൊരു കുമ്പസാരം നടത്തുവാനും ശ്രദ്ധിക്കണം. പള്ളി 3 വർഷമായിട്ട് പള്ളിയിൽ പോക്കോ കുമ്പസാരമോ കുർബാനയോ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തന്നെ വലിയ പാപത്തിൻ്റെ അടിമത്തത്തിൽ തന്നെ നിൽക്കുക. അപ്പോൾ അത് പാപബോധം ഉണ്ടാകാനും അവരെ അച്ഛന്മാരുടെയൊക്കെ എടുത്തു പോയി ഒരു കൗൺസിലിംഗ് നടത്തുമ്പോൾ ആ പാപത്തെക്കുറിച്ച് ചിന്ത വരും. ആ പാപബോധം പാപമോചനത്തിന് വേണ്ടി നടത്തുക, ഒരു ധ്യാനം കുടിക്കുക. അപ്പോൾ ഈ എത്ര തെറ്റിൽ വീണാലും ആ മകനെ തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കും. അവനെ കഴുകി വിശുദ്ധീകരിച്ച് നല്ലൊരു മകനായിട്ട് തന്നെ തിരിച്ചു വരുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും മിനിയുടെ അഭിപ്രായത്തിൽ വലിയ ഒരു തെറ്റാണ് നമ്മൾ മാതാപിതാക്കൾ ചെയ്തത്, അതിനനുസരിച്ച് കുമ്പസാരിക്കണം. അതോടൊപ്പം അവനും ഏകദേശം 2-3 വർഷമായിട്ട് കൂതാശകളകന്ന് നിൽക്കുകയാണ്. തിരിച്ചു കൊണ്ടുപോകാനുള്ള പരിശ്രമം പ്രാർത്ഥനയുടെയും ധ്യാനത്തിലൂടെയും ശ്രമിക്കണമെന്നാണ് മിനി പറയുക. ജെയിംസ് എന്ന് പറയുന്നു, ഇവിടെ ആദ്യമേ തന്നെ ഇവർ പറയുന്നു ഞങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. ഓ, നമ്മൾ ഒരു രോഗത്തിന് ചികിത്സിക്കുമ്പോൾ അടിസ്ഥാന കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് സാധാരണ വിദഗ്ധരായ ഡോക്ടർമാർ ചെയ്യാറ്. അപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. ഇവിടെ
ഇവരുടെ പ്രേമ വിവാഹത്തിന്റെ കാലഘട്ടങ്ങൾ തൊട്ടേ കർത്താവിന് മുമ്പിൽ മാപ്പ് ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർ വീണ്ടും സഭയുടെ കൂട്ടായ്മയിൽ വന്നു എങ്കിലും ആ രണ്ട് വർഷത്തെ കാലയളവിൽ അവരുടെ ജീവിതത്തിൽ സഭയുടെ ചിന്തയിൽ വ്യഭിചാരമാണ്. കൗതാശിക അനുഭവമില്ലാത്ത കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ, വ്യക്തികൾ തമ്മിലുള്ള ഇപ്രകാരമുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അന്ന് തെറ്റുണ്ടായിട്ടുണ്ട്, അതിന് കർത്താവിന് മാപ്പ് ചോദിക്കണം. അതും കുമ്പസാരത്തിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. അന്ന് അവർ വേദനിപ്പിച്ചവരുണ്ടാവും, മാതാപിതാക്കളെ സഹോദരങ്ങളൊക്കെ വേദനിച്ചിട്ടുണ്ടാവും. അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കണം. ഇപ്പോൾ അവർ ഒരുപക്ഷെ ക്ഷമിച്ചു ഒക്കെ ആയിരിക്കാം, എങ്കിലും അവരുടെ ഉള്ളിൽ മുറിവുണ്ട്. അത് അത് നമ്മൾ സ്വർഗസ്നാഹിതായി പ്രാർത്ഥിക്കുന്നില്ലേ, കടങ്ങളും പാപങ്ങളും കടമായിട്ട് നിൽക്കുന്ന ചില സംഭവങ്ങളാണ് അതൊക്കെ. അത് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. തുടർന്ന് ഇപ്രകാരം അപ്പോൾ ആ മകളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഡൈവേഴ്സിന് വേണ്ടി അപേക്ഷിച്ച് നിൽക്കുന്ന മകള്, അവളുടെ ജീവിതത്തിൽ എന്താണ് ഇത് സംഭവിക്കാൻ കാരണം? ഇവർക്ക് ഇരുന്ന് പ്രാർത്ഥനാപുരം ചിന്തിച്ചാൽ മനസ്സിലാകും. തുടർന്ന് ഈ മകൻ ഇങ്ങനെ ഒരു വലിയ വീഴ്ചയിൽ വന്നു. ആ മകന് ഇതൊരു വലിയ തിന്മയാണ്. അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തിന്മയാണ്. ഇപ്രകാരമുള്ള തിന്മ വീഴുന്ന വ്യക്തികൾ അധോമുഖന്മാരായി പോകാറുണ്ട്, സ്വാഭാവികമായിട്ടും തങ്ങളുടെ തന്നെ ഒതുങ്ങിപ്പോകും. ഈ സാഹചര്യത്തിൽ റോമാ 1:23 പറയുന്ന അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരമായ മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ ഇഴജന്തുക്കളുടെ സാദൃശ്യങ്ങൾക്കോ ദൈവം നൽകി. അതുകൊണ്ടാണ് അവരെ ഇപ്രകാരമുള്ള അടിമത്തങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കാരണമെന്ന് അവനും പറയുന്നത്. അതിൻ്റെ ബാക്കി മുമ്പ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ തകർന്നു പോയതിൻ്റെ കാരണം അതാ. അതിനൊക്കെ പരിഹാരം ജെറമിയ 27:26 പറഞ്ഞു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഒരുപക്ഷെ ഈ സഹോദരി ആരുടെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം വലിയ പരിഹാരമാർഗമൊന്നും ഇല്ല എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്നു, എനിക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, എൻ്റെ അടുത്ത് വാ, കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ, സകുടുംബം ചെല്ലട്ടെ. വിവാഹമോചനത്തിന് അപേക്ഷ കൊടുത്ത് നിൽക്കുന്ന മകളും ഈ മാതാപിതാക്കളും ഈ മകനും എല്ലാവരും ചെല്ലട്ടെ കർത്താവിൻ്റെ അടുത്ത്. തീർച്ചയായിട്ടും കർത്താവിൻ്റെ കയ്യിൽ ഉത്തരമുണ്ട്. പ്രത്യാശ ഓടിച്ച് കടന്നു ചെല്ലട്ടെ, നമുക്ക് അത്ഭുതം കാണുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ജെയിംസിൻ്റെ അഭിപ്രായത്തിൽ ആദ്യം മുതലുള്ള കുറവുകളെക്കുറിച്ച് മനസ്തപിച്ച് നന്നായി കുമ്പസാരിച്ച് മുൻപോട്ട് പോകുന്നത് ചെയ്തിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ദൈവസന്നിധിയിലാണ് പരിഹാരം, മറ്റെങ്ങോട്ടും പോകരുത് എന്നുള്ളതാണ് ജെയിംസ് പ്രധാനമായിട്ടും പറയുക. തീർച്ചയായിട്ടും ഞങ്ങൾ ജെയിംസിന് വേണ്ടി പ്രാർത്ഥിക്കാം. അടുത്ത കത്തിലേക്ക് കിടക്കുക അല്ലേ. അച്ഛാ, ഞാൻ കുറുമ്പനാടത്ത് നിന്നും മഞ്ജു ആണ് എഴുതുന്നത്. അച്ഛാ, ഞാനൊരു ഹോസ്റ്റൽ സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ ജോലി ചെയ്യും. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷത്തോളമായി. ഞങ്ങളുടെ കുടുംബത്തിൽ എന്നും ഓരോ പ്രശ്നങ്ങളാണ്. ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ കെട്ടിയവനും അയാളുടെ മാതാപിതാക്കൾക്കും നന്മയായി കാണുവാൻ കഴിയുന്നില്ല. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന പൈസ കൊള്ളാം, പക്ഷേ എന്നോടൊരു സ്നേഹവുമില്ല. എനിക്ക് മാനസിക രോഗമാണെന്നാണ് അവർ പറയുന്നത്. കുടുംബസമാധാനം ഇല്ല. ഈ 8 വർഷവും ഞാൻ മാനസികമായി വളരെയേറെ വേദനിക്കുന്നു. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അച്ഛൻ കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരികയും ചെയ്യാം. തീർച്ചയായിട്ടും ഇവിടെ മഞ്ജുവിൻ്റെ വിഷയം ഞാൻ മനസ്സിലാക്കുന്നു. മഞ്ജുവിനോട് വീട്ടുകാർക്ക് സ്നേഹമില്ല എന്ന തോന്നൽ വളരെയേറെ കൂടിയിരിക്കുകയാണ്. കൂടാതെ മാനസിക രോഗമാണെന്നുകൂടി പറയുമ്പോൾ ആർക്കാണ് വിഷമം തോന്നാത്തത്? എല്ലാവർക്കും തോന്നും. കുടുംബസമാധാനത്തിനായി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. മാനസികമായി വളരെയേറെ വേദനിക്കുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിൽ മഞ്ജുവിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ദൈവം യോജിപ്പിച്ച ബന്ധമാണ് നിങ്ങളുടേത്, സംശയമൊന്നും വേണ്ട. മത്തായിയുടെ സുവിശേഷം 19:6 നമ്മളത് വായിക്കുന്നുണ്ട്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. മഞ്ജു, ഏറ്റവും നല്ലത് രണ്ടുപേരും കൂടി ഒരു മാരേജ് കൗൺസിലിങ്ങിന് പോകുന്ന നല്ലത്. രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോവുക, അപ്പോൾ തീർച്ചയായിട്ടും എളുപ്പമാണ്. ഇതിനായി സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞു നോക്കുക. മഞ്ജുവിനായിരിക്കും പ്രോബ്ലംസ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. എന്തിനാടി ഇപ്പോൾ കൗൺസിലിങ് എന്നൊക്കെ ചോദിക്കാം, കുഴപ്പമില്ല എനിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണെങ്കിലും അതിന് പോകുന്നത് വളരെ നല്ലതാണ് എന്നാണ് ഞാൻ പറയുക. മാരേജ് കൗൺസിലിങ് കഴിയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ബോധ്യമാകും എന്നാണ് ഞാൻ കരുതുന്നത്. കൗൺസിലിങ്ങിൽ ചിലപ്പോൾ മാതാപിതാക്കളോട് കൗൺസിലർ ബന്ധപ്പെടാം. മാതാപിതാക്കളെ കൂടെ ചിലപ്പോൾ വിളിക്കും, അങ്ങനെ ചില കൗൺസിലേഴ്സ് അങ്ങനെ ചെയ്യാറുണ്ട്.
അങ്ങനെ കാര്യങ്ങൾ ശരിയാകാനിടയുണ്ട്. അതോടൊപ്പം എൻ്റെ ഒരു അഭിപ്രായം ഒരു ദമ്പതി ധ്യാനം കൂടുന്നത് നല്ലതാണ്. കാരണം നിങ്ങളുടെ ദാമ്പത്യ കാര്യസ്ഥത്തെ വളർത്തിയെടുക്കാൻ വേണ്ടിയാണത്. ഒരു ദമ്പതി ധ്യാനം ഒന്ന് കൂടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദൈവം തന്ന ദാനമായ ഭർത്താവിനെ സ്വീകരിച്ച് സ്നേഹിച്ച് ദൈവോന്മുഖമാക്കാൻ മോളെ നമുക്ക് കടമയുണ്ട്. മഞ്ജുവിനോടാണ് ഞാൻ പറയുക. സുഭാഷിതം 19:14 പറയുന്നുണ്ട്, ജീവിത പങ്കാളി ദൈവത്തിൻ്റെ ദാനമാണ്. മറ്റെല്ലാം നമുക്ക് ചിലപ്പോൾ പിതൃസ്വത്തായിട്ട് കിട്ടും. അതുകൊണ്ട് പങ്കാളി ആ ദൈവദാനമല്ലേ, അവനെ സ്വീകരിച്ച് നന്നാക്കിയെടുക്കുവാൻ പറ്റും. അത് സ്നേഹം വഴിയും പ്രാർത്ഥന വഴിയും പെരുമാറ്റം വഴിയുമാകട്ടെ. 1 Petrus 3:1 ഞാനിവിടെ സൂചിപ്പിക്കുക. പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കുക. മഞ്ജുവിനോട് എനിക്ക് പറയാനുള്ളത്, മഞ്ജുവിന് പ്രയാസമാകുമെന്ന് എനിക്കറിയാം, കാരണം ഞാനത് മനസ്സിലാക്കാതെയല്ല കേട്ടോ. സ്നേഹമാകുന്ന പടവാളെടുത്ത് ഇതിനെതിരായിട്ട് യുദ്ധം ചെയ്യണം. വിജയിക്കും, കാരണം മഞ്ജു ഒറ്റയ്ക്കല്ല യുദ്ധം ചെയ്യാൻ പോകുന്നത്, ഈശോ കൂടെയുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. ഇതേപ്പറ്റി എന്താണ് ജെയിംസിന് പറയാനുള്ളത്? ഒത്തിരി കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ഒരു ചെറിയ പ്രശ്നമാണെന്ന് വേണം പറയാം. അതിനിപ്പോൾ അച്ഛൻ പറഞ്ഞ മാർഗം അതിനോട് കൂട്ടിച്ചേർത്ത് ഞാൻ പറയാനായി, പ്രഭാഷകൻ്റെ പുസ്തകം 26:13 പറയുന്നുണ്ട്, ഭാര്യയുടെ വശ്യത ഭർത്താവിനെ പ്രമോദിപ്പിക്കുന്നു. ഭാര്യയുടെ വശ്യത ഭർത്താവിനെ പ്രമോദിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, ഭർത്താവിനെ പ്രകോപിച്ച് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ അവളുടെ വശ്യതയാൽ അവൻ പ്രമോദവാനായിത്തീരും. ഇത് ദൈവം ഭാര്യ എന്ന വ്യക്തിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവാണ്. അത് എടുത്ത് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടുള്ള കഴിവാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ എഴുത്ത് വായിച്ചതിൽ നിന്ന് നമ്മുടെ ഈ സഹോദരി ഒത്തിരി സംസാരിക്കുന്ന ആളാണ് തോന്നുന്നത്. ഒത്തിരി സംസാരിക്കുന്ന ആളുകളോട് ഭർത്താക്കന്മാർ ഒരു പക്ഷേ അധികം അതിരുപെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചിലപ്പം പറയും, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കുന്നത് ഒത്തിരി നല്ലതാണ്. നാവിനെ നിയന്ത്രിച്ച് ഈ ഭർത്താവിനോട് സംസാരിക്കുന്ന ഈ കാര്യങ്ങൾ കർത്താവിനോട് പറയട്ടെ. തമ്പുരാനോട് പറയുമ്പോഴത്തേക്കും അതിന് പ്രതിഫലമുണ്ട് താനും. അതുകൊണ്ട് അപ്പോസ്തലപ്രവർത്തനങ്ങളിലെ 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും. കുടുംബത്തിൻ്റെ രക്ഷയെ മൊത്തം ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ യേശുവിൽ വിശ്വസിക്കാത്തതാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് ഇനിയും എത്താൻ സാധിക്കാത്തതെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. കർത്താവിൽ വേണ്ടത്ര ആശ്ലേഷിച്ചിട്ടില്ല, കർത്താവിന് വേണ്ടത്ര സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മൾക്ക് ഇങ്ങനെ ആവശ്യം വന്നത്. ഭാര്യയെക്കുറിച്ച് പറയുന്നത് അപ്പോൾ പ്രഭാഷണം 26:17 പറയുന്നത്, വിശുദ്ധമായ തണ്ടിൽ പ്രകാശിക്കുന്ന ദീപം പോലെയാണ് അവളുടെ വശ്യത സൗന്ദര്യമെന്നാണ്. ഒരു ഭാര്യ ഒരു ദീപം പോലെ പ്രകാശിച്ച് നിൽക്കേണ്ട പോലെ കുടുംബത്തിൽ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു പ്രകാശം കാണണം. അണഞ്ഞ കരിന്തിരി കത്ത് നിൽക്കുന്ന ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ അസ്വസ്ഥത തോന്നാം. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് ഞാൻ പറയുകയാണ്, ഒരു വ്യക്തി തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തോന്നുന്നതിൻ്റെ അളവ് തോത് ഞാൻ ആ വ്യക്തിയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ആ വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കുഞ്ഞിനെ അവൻ എന്നെ അനുസരിക്കാത്തവനായിരുന്നാലും ശരി, അല്പം എന്നോട് ധിക്കരിക്കുന്നതായിരുന്നാലും ശരി, ഞാൻ അവനോട് അഗാധമായ പ്രേമവും സ്നേഹവും ഉണ്ടെങ്കിൽ അവനൊരു അപകടത്തിൽപ്പെട്ടാൽ ഞാൻ ഓടിച്ചില്ല. അതല്ലേ കൂട്ടം തെറ്റിപ്പോയ ഒരാടിനെ കുറിച്ച് കർത്താവ് പറയുന്നത്. ഈ 99 പേരും അനുസരണമുള്ളവരായിരുന്നു, എന്നാലേ ഒരെണ്ണം കുസൃതിക്കാരനായിരുന്നു. അവനെക്കുറിച്ച് കർത്താവ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, നോക്കിയപ്പോൾ കണ്ടില്ല. രാത്രിയിൽ അന്വേഷിച്ചു പോയി തോളിലേറ്റി ആനന്ദിക്കുന്ന ദൈവത്തെ നമ്മൾ കർത്താവിനെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് സ്നേഹം നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതിൻ്റെ തെളിവ് ആധാരം അടിസ്ഥാനം ഞാൻ പറയുന്നത്. അതുകൊണ്ട് സ്നേഹിച്ചു കൊള്ളുക, തീർച്ചയായിട്ടും ഭർത്താവിന് കിട്ടും. സ്നേഹമെന്ന് പറഞ്ഞാൽ വേറെ ഒരു നിർവചനവുമില്ല, സ്നേഹം ദൈവമാകുന്നു. യോഹന്നാൻ പറയുന്നത് അങ്ങനെയാണ്, ദൈവമാണ് സ്നേഹം. അതുകൊണ്ട് ഈശോയെ കൊടുക്ക്, ഈശോ തീർച്ചയായിട്ടും മോൾക്ക് മറുപടി നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കും പ്രാർത്ഥിക്കാൻ വേണ്ടി ജെയിംസിൻ്റെ ഒരു ചിന്തയിൽ പ്രധാനമായിട്ടും ഞാൻ അഡീഷണലായിട്ട് ചേർക്കുക, ഞാൻ പറഞ്ഞതിനോട് ചേർത്ത് പറയുന്നത്, ഒരു സ്ത്രീയിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന വശ്യത, അതാണ് ജെയിംസ് ഉപയോഗിച്ച പദം, അത് ഉപയോഗിച്ച് ഇവനെ നേടിയെടുക്കണം.
എന്ന് പറഞ്ഞാൽ എല്ലാ ഒറ്റുകുതർ പറഞ്ഞാൽ സ്നേഹം കൊണ്ട് നേടുക എന്നുള്ള അർത്ഥമാണ്. എന്ന് പറഞ്ഞു മിനി, ഈ മകളുടെ ജോലിഭാരവും വീട്ടിലെ ഉത്തരവാദിത്വങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരു സ്റ്റാഫ് നേഴ്സ് ആകുമ്പോൾ ഡേ നൈറ്റും എല്ലാം ഉണ്ട്. ആ മകളുടെ ജോലി തിരക്കിലൊക്കെ വരുമ്പോൾ എൻ്റെ കുടുംബത്തിലെ ആരും ഒരു അംഗീകരിക്കുന്നില്ല, എൻ്റെ പൈസ മാത്രം മതി എന്നൊക്കെയുള്ളൊരു പരാതിയാണ്. അത് ഈ അധ്വാനത്തിൻ്റെയും ഇതൊക്കെ കൂടുതലും ബുദ്ധിമുട്ടുകളുടെയൊക്കെ കൂടെ നിന്ന് പറയുന്നതായി മകൾ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എനിക്കാരും സ്നേഹം കിട്ടുന്നില്ല, എൻ്റെ പൈസ മതി ഇന്നലെ അങ്ങനെ പറയുക. അപ്പം അതിൻ്റെ യോഹന്നാനും പറയുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിച്ചു പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക, ആ ഭർത്താവിനെയും കുടുംബത്തെയും വീട്ടിലുള്ളവരെയെല്ലാം നന്നായിട്ട് സ്നേഹിക്കുക, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പം നിന്നെയും കർത്താവിനോട് പ്രീതികരമായി ഇരിക്കുവാണെങ്കിൽ നിൻ്റെ ശത്രുക്കൾ പോലും നിനക്ക് നേരെയാവുമെന്ന് തമ്പുരാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക, കുടുംബത്തിന് വേണ്ടി നല്ലോണം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവരെ നേടിയെടുക്കുക, സ്നേഹം കൊണ്ട് നേടിയെടുക്കാനേ സ്നേഹം കൊണ്ടും നേടിയെടുക്കാനേ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് പറയുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മഞ്ജുവിൻ്റെ പ്രശ്നം മനസ്സിലാവുന്നു. സഹോദരങ്ങൾ സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥനയുടെയും സ്നേഹത്തിലൂടെയും നേടിയെടുക്കുക. അതിന് ആവശ്യമാണെങ്കിൽ ഒരു കൗൺസിലിംഗ് ധ്യാനമൊക്കെ കൂടി അങ്ങനെ ഭംഗിയാകുവാനായിട്ട് പരിശ്രമിക്കണം. ഞങ്ങൾ പ്രാർത്ഥിക്കാം. നല്ലവനും സ്നേഹനിധിയുമായ പുന്നതമ്പുരാനെ, ഇന്ന് ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പാകെ സമർപ്പിച്ച ലിൻസിയുടെയും മഞ്ജുവിൻ്റെയും കുടുംബങ്ങളെ അങ്ങേറ്റെടുക്കണമേ. ഇപ്പോൾ തന്നെ ഈ നിമിഷം അങ്ങ് അവിടെ സന്നിഹിതമായി അവരെല്ലാവരും സ്പർശിക്കണമേ കർത്താവേ. അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ അറിയുന്നവരങ്ങാണല്ലോ. അങ്ങ് ആ പ്രശ്നപരിഹാരം നടത്തിക്കൊണ്ട് അവരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് അനയിക്കണമേ. എല്ലാ ബന്ധനങ്ങളിലും വിമുക്തമാക്കുവാനും അതുപോലെ തന്നെ പൂർണ്ണമായും ആ ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷപ്രദമാക്കി തീർക്കുവാനും അങ്ങ് ഇടപെടണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും. ഈ പ്രോഗ്രാമിലേക്ക് കത്തുകളും അഭിപ്രായങ്ങളും അയക്കേണ്ട വിലാസം ടു ദ പ്രൊഡ്യൂസർ, ഫാമിലി കൗൺസിലിംഗ്, ഷാലോം ടെലിവിഷൻ, പെരുവണ്ണാമുഴി PO, കോഴിക്കോട് 673528. ഇമെയിൽ info@shalomtelevision.com.